ഇത് നമ്മളിപ്പോൾ എട്ടിമട കഴിഞ്ഞ് ഇപ്പോൾ കോയമ്പത്തൂരേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് വാളയാറും കഴിഞ്ഞ് നമ്മളെ കേരള തമിഴ്നാട് ബോർഡറും കഴിഞ്ഞ്. നോക്കി എന്ത് അടിപൊളിയാന്ന് നോക്കി നമ്മളെ പ്രകൃതി. ഇത്രയും അടിപൊളി സ്ഥലം വെച്ചിട്ടാണ് നമ്മളവിടെ വീട്ടിലിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂർ കോയമ്പത്തൂർ എക്സ്പ്രസ്സിലാണ്. കണ്ണൂരിൽ നിന്ന് 6:20 പ്ലാറ്റ്ഫോം നമ്പർ 1 വിടുന്ന കണ്ണൂർ കോയമ്പത്തൂർ എക്സ്പ്രസ്സിലാണ് നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത്. ജസ്റ്റ് 115 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നാച്ചുറൽ ബ്യൂട്ടിയൊക്കെ കണ്ട് ആസ്വദിച്ചുകൊണ്ട് യാത്ര ചെയ്യും. നമ്മൾ ഈ യാത്ര ചെയ്യുന്നത് അതായത് നമ്മളെ കണ്ണൂർ വിട്ട് കോഴിക്കോട്, മലപ്പുറം കഴിഞ്ഞ് പാലക്കാട് ജില്ല വഴിയാണ് നമ്മൾ ഈ തമിഴ്നാട്ടിലേക്ക് കിടക്കുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ വേറെ ലെവല്. നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതിന് കുറച്ച് മുമ്പ് പോലും കഞ്ചിക്കോട് എത്തുമ്പോൾ നല്ല വിൻഫാമിൻ്റെ കാഴ്ചകൾ, അതുപോലെ തന്നെ വെള്ളച്ചാട്ടങ്ങൾ, അടിപൊളി എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ കാഴ്ചകൾ. നമുക്ക് കുറേ മലനിരകൾ. നമ്മൾ പെട്ടെന്ന് എവിടെയെത്തും. നമ്മൾ ഈ സ്വിറ്റ്സർലാൻഡിലൊക്കെ നമ്മൾ കുറേ റീൽസ് ഇതൊക്കെ കാണുന്നില്ല. അതിലും പോലെ നമ്മൾ എവിടെയോ എത്തിയ പോലെ ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. നമ്മളെ കണ്ണൂർ ജില്ലയിൽ നിന്ന് വളരെ 300 കിലോമീറ്ററിനുള്ളിൽ വന്നിട്ട് നമുക്ക് ഇത്രയും അടിപൊളി ആസ്വദിക്കാൻ കഴിയുമെന്നും ഒരാളും വിചാരിക്കുന്നില്ല.